ഹായ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ കാണുന്ന ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വേഗം തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. ഇതിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് 2 റൂം ടെമ്പറേച്ചറിലുള്ള എഗ്ഗും പിന്നെ 1/4 കപ്പ് പഞ്ചസാരയും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെറിയൊരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേറൊരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കുന്നുണ്ട്. അതായത് നമ്മുടെ കറുവ പട്ട പൊടിച്ചിട്ടുള്ള, അതായത് സിനമൺ പൗഡർ. ഇത് നമ്മൾ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതും പിന്നെ ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 ടേബിൾ സ്പൂൺ തന്നെ പാലും കൂടെ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് 1 കപ്പ് മൈദയുടെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. ഇത് നമ്മൾ നന്നായി അരിച്ചെടുത്തതിന് ശേഷം വളരെ സ്ലോലി നമ്മുടെ ബാറ്ററിലേക്കിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാൻ പോണത്, അതായത് ക്യാരറ്റ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കപ്പ് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റാണ്. അത് ചേർക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്തെങ്കിലും നട്ട്സ്, ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്ന ആൽമണ്ട്സ് ആണ്. എന്ത് കാഷ്യൂ നട്ട്സ് ആണെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റാം. ഒന്നുകിൽ നിങ്ങൾക്ക് ബട്ടർ പേപ്പർ യൂസ് ചെയ്യാം, അല്ല എന്നുണ്ടെങ്കിൽ നോർമൽ ഒരു അലുമിനിയം പാത്രത്തിൽ നമ്മൾ കുറച്ച് ബട്ടറും അതിൻ്റെ മുകളിൽ കുറച്ച് മൈദയും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിനകത്ത് ബാറ്റർ ഒഴിച്ചാലും മതിയാവും. ഞാനിപ്പോൾ ഇവിടെ ബേക്ക് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഓവനാണ്. സോ 180 ഡിഗ്രിയിൽ 10 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു 40 to 45 മിനിറ്റ്സ് 180 ഡിഗ്രിയിൽ തന്നെ ബേക്ക് ചെയ്തെടുക്കാം. ഓവൻ ഇല്ലാത്തവർക്കാണെങ്കിൽ ഇതുപോലൊരു പാത്രം വെച്ച് അതിനകത്തൊരു ട്രേ ഇറക്കി വെച്ചിട്ട് ഒരു 5 മിനിറ്റ്സ് നന്നായി പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ബാറ്റർ ഇറക്കി വെച്ച് ഒരു 30 to 35 മിനിറ്റ്സ് സ്ലോ കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്.